ഹായ് ഹലോ നമസ്കാരം. ഞാൻ ബാംഗ്ലൂരിലാണ്. നമ്മുടെ കർണാടക സംസ്ഥാനത്തിന്റെ തലസ്ഥാനവും അതുപോലെ തന്നെ കർണാടകയിലെ ഏറ്റവും വലിയ സിറ്റിയുമായ ബാംഗ്ലൂർ നഗരത്തിൽ ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ വന്ദേ ഭാരത് എക്സ്പ്രസ് ഇപ്പൊ ബാംഗ്ലൂരിൽ നിന്ന് മൈസൂരിലേക്കാണ് യാത്ര ആരംഭിക്കുന്നത്. ഏകദേശം ഒരു 137 കിലോമീറ്റർ വെറും 2 മണിക്കൂറിനുള്ളില്. അതിന് ചാർജ് ഈടാക്കിയത് 500 രൂപയോളം ചാർജ്, ടിക്കറ്റ് ചാർജ് ഈടാക്കിയിട്ടുണ്ട്. അപ്പോ നമ്മുടെ യാത്ര ആരംഭിക്കുന്നത് ബാംഗ്ലൂരിൽ നിന്ന് മൈസൂരിലേക്കാണ്. 10:45 വണ്ടിയുടെ സമയം. കൃത്യസമയത്ത് തന്നെ അതേ വണ്ടി വരുന്നുണ്ട്. കാരണം നമുക്കറിയാം ഇന്ത്യൻ റെയിൽവേ റെയിൽവേയുടെ ഒരു അഭിമാന പദ്ധതിയായിട്ട് അവതരിപ്പിക്കപ്പെട്ട ഒരു ട്രെയിനാണിത്. അപ്പം മറ്റ് ഏത് വണ്ടി പിടിച്ചിട്ടാണെങ്കിലും ഇവനെ കൃത്യസമയത്ത് ഓടിക്കും. അങ്ങനെ കൃത്യസമയത്ത് ട്രെയിനൊക്കെ വന്നു. നമ്മൾ നമ്മുടെ യാത്ര ബാംഗ്ലൂരിൽ നിന്ന് മൈസൂരിലേക്കുള്ള യാത്ര നമ്മൾ ആരംഭിക്കുകയാണ്. ബാംഗ്ലൂർ നഗരത്തോട് നമ്മൾ വിട പറയുകയാണ്. ഇനി നമുക്ക് ഈ ട്രെയിനിലെ കോച്ചുകൾ, ആ കോച്ചുകളിൽ സജ്ജീകരിച്ചിരിക്കുന്ന പ്രത്യേക സംവിധാനങ്ങൾ എന്തൊക്കെയാണ്, സൗകര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. സുപ്രധാനമായും രണ്ട് തരത്തിലുള്ള കോച്ചുകളാണ് വന്ദേ ഭാരത് എക്സ്പ്രസ്സിനുള്ളിലുള്ളത്. ഒന്ന് എക്കണോമി ക്ലാസ്, പിന്നെ വരുന്നത് എക്സിക്യൂട്ടീവ് ക്ലാസ്. നമുക്ക് ആദ്യം എക്കണോമി ക്ലാസ്സിലെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. എക്കണോമി ക്ലാസ്സിലെ സീറ്റ് അതാണ്ടില്ലേ, മനോഹരമായ ഒരു കമ്പാർട്ട്മെൻറ്റ്, നല്ല കളർഫുൾ ആയിട്ടുള്ള നല്ല കുഷൻ സീറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സുന്ദരമായ ഒരു കോച്ച്. ഇതിലെ സീറ്റ് അറേഞ്ച്മെൻറ്റ്സ് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ 3x2, അതായത് ഒരു റോയിൽ ഒരു സൈഡിൽ 3, ഇപ്പുറത്ത് 2, 5 സീറ്റ്. ആ രീതിയിലെ മനോഹരമായ സീറ്റ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, സീറ്റുകൾക്കിടയിലും മതിയായ സ്പേസ് ഉണ്ട്. കാരണം ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് ഹൈറ്റുള്ള ആളാണ്, ഒരു 6 അടിക്ക് മുകളിലൊക്കെ ഹൈറ്റ് ഉണ്ട്. അപ്പോൾ എൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ കാലിനൊക്കെ അത്യാവശ്യം നീളം കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ പലപ്പോഴും പല ട്രെയിനുകളിലും അതുപോലെ തന്നെ ബസ്സിൽ ചിലപ്പോൾ 1-2 വട്ടമൊക്കെ ഫ്ലൈറ്റിൽ കയറിയപ്പോൾ പോലും കാലൊക്കെ ചെറുതായിട്ടൊന്ന് വൈഡാക്കി വെക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ല, നല്ല കംഫർട്ടായിട്ട് നല്ല മതിയായ സ്പേസ് നല്ല സീറ്റുകൾക്കിടയിലുണ്ട്. അതൊരു എടുത്തു പറയേണ്ട ഒരു പോയിൻ്റാണ്. പിന്നെ നല്ല അടിപൊളി കുഷൻ സീറ്റും കാര്യങ്ങളൊക്കെയാണ്. നല്ലൊരു ടേബിൾ ട്രേ സജ്ജീകരിച്ചിട്ടുണ്ട്. നമുക്ക് ഭക്ഷണം കഴിക്കാനും മറ്റുള്ള മനോഹരമായ ഒരു ടേബിൾ ട്രേ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫുഡ് റെസ്റ്റ് നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാം, അല്ലെങ്കിൽ താത്തി വെക്കാം, ആ രീതിയിലൊക്കെയുള്ള ഒരു ഫുഡ് റെസ്റ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വിൻഡോ ആണ്, നല്ല മനോഹരമായ നല്ല ക്ലീൻഡ് ആയിട്ടുള്ള ഒരു വിൻഡോ. നമുക്ക് പുറത്തെ കാഴ്ചകളൊക്കെ നല്ല അടിപൊളിയായിട്ട് കംഫർട്ടായിട്ട് യാത്ര ചെയ്യുമ്പോൾ നല്ല എൻജോയ് ചെയ്ത് യാത്ര ചെയ്യാൻ പറ്റിയ ഒരു ട്രെയിൻ, അതിനനുസരിച്ച് പുറത്തെ കാഴ്ചകളൊക്കെ മനോഹരമായിട്ട് കാണാൻ പറ്റിയ നല്ലൊരു മനോഹരമായ ഒരു വിൻഡോ, നല്ല ക്ലീൻ ആയിട്ടുള്ള നല്ലൊരു വിൻഡോയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വെയിൽ കടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു കർട്ടനും കൊടുത്തിട്ടുണ്ട്. യഥേഷ്ടം നമുക്ക് താക്കുവേ ബുക്കൊക്കെ ചെയ്യാൻ പറ്റിയ മനോഹരമായ ഒരു കർട്ടനും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇനി ലൈറ്റാണ്, നമുക്ക് വെളിച്ചക്കുറവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, പുസ്തകങ്ങൾ അതിലൊക്കെ വായിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെളിച്ചക്കുറവ് അനുഭവപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, എല്ലാ സീറ്റിൻ്റെയും മുകളിൽ 3 ലൈറ്റ് വീതം ജസ്റ്റ് ടച്ച് ചെയ്താൽ തന്നെ കത്തുന്ന ലൈറ്റുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇനി ചാർജിങ് പോയിൻ്റാണ്. ചാർജിങ് പോയിൻ്റ് സീറ്റിന് അടിയിലായിട്ടാണ് ചാർജിങ് പോയിൻ്റ് വരുന്നത്. അത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു 3 പിന്നും അതുപോലെ തന്നെ ഒരു USB പോർട്ട്, രണ്ട് രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ലാപ്പും മൊബൈലൊക്കെ ചാർജ് ചെയ്യാൻ പറ്റിയ നല്ല മനോഹരമായിട്ട് തന്നെ ചാർജിങ് കാര്യങ്ങളൊക്കെ അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സാധാരണ എക്സ്പ്രസ് ട്രെയിനുകളെ അപേക്ഷിച്ച് വന്ദേ ഭാരത് എക്സ്പ്രസ്സിലേക്ക് വരുമ്പോൾ അതിൻ്റെ ടിക്കറ്റ് നിരക്കിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ അത് പ്രദാനം ചെയ്യുന്ന അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിലും വലിയ വ്യത്യാസമുണ്ട്. ഇപ്പോൾ എനിക്ക് ബാംഗ്ലൂരിൽ നിന്ന് മൈസൂരിലേക്ക് ഒരു സാധാരണ എക്സ്പ്രസ് ട്രെയിനിൽ യാത്ര ചെയ്യാൻ വെറും 65 രൂപ ഈടാക്കിയാൽ മതി. എന്നാൽ വന്ദേ ഭാരത് എക്സ്പ്രസ്സിൻ്റെ എക്കണോമി ക്ലാസ്സിലേക്ക് വന്നപ്പോഴേക്ക് വിത്തൗട്ട് ഫുഡ് ഞാൻ പേ ചെയ്തത് 500 രൂപയാണ്. അതായത് സാധാരണ എക്സ്പ്രസ് ട്രെയിനിനേക്കാൾ ഒരു ഏകദേശം ഒരു 6-7 ഇരട്ടി അധികം എനിക്ക് പേ ചെയ്യേണ്ടി വന്നു. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വന്ദേ ഭാരത് എക്സ്പ്രസ് അത് പ്രദാനം ചെയ്യുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ അതിലെ കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ പ്രധാനമായ കാരണമായി വരുന്നത്. എന്നാലും ഈ ചാർജ് അല്പം കൂടുതലാണോ എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയം ഇല്ലാണ്ടില്ല. ട്രെയിനിലെ എക്കണോമി ക്ലാസ്സിലെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് എക്സിക്യൂട്ടീവ് ക്ലാസ്സിലെ കാഴ്ചകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഇപ്പോൾ എക്കണോമി ക്ലാസ്സിലെ സീറ്റ് അറേഞ്ച്മെൻറ്റ്സ് നമ്മൾ കണ്ടതാണ് 3x2, അതായത് ഒരു റോയിൽ ഒരു സൈഡിൽ 3 സീറ്റും ഇപ്പുറത്ത് 2 സീറ്റും, അങ്ങനെ 5 സീറ്റുകളുടെ കുറേ നിരകളായിരുന്നെങ്കിൽ അത് എക്സിക്യൂട്ടീവ് ക്ലാസ്സിലേക്ക് വരുമ്പോൾ 2x2 ആണ്. അതായത് 2 സീറ്റുകൾ വീതം, ഇരുവശങ്ങളിലും ഈ 2 സീറ്റുകൾ വീതമുള്ള സീറ്റ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. എക്കണോമി ക്ലാസ്സിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ചുകൂടി നല്ല കുഷൻ സീറ്റുകൾ, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ല മനോഹരമായ സീറ്റും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ടേബിൾ ട്രേ, അത് ഏകദേശം ഈ ഫ്ലൈറ്റിലൊക്കെ ഉള്ളതിന് സമാനമായ രീതിയിൽ നമ്മുടെ സൈഡിൽ തന്നെ ഒരു സീറ്റിൻ്റെ സൈഡിൽ തന്നെ ബോക്സ് ഉണ്ട്, അത് ഓപ്പൺ ആക്കിയിട്ട് ആ രീതിയൊക്കെയാണ് ടേബിൾ ട്രേ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫുഡ്റെസ്റ്റും വളരെ മികച്ച രീതിയിലെ ഒരു സൈഡിലൊരു ലിവറും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല മികച്ച രീതിയിലൊരു ഫുഡ്റെസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ ഹെഡ്റെസ്റ്റും അടിപൊളിയാണ്.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വന്ദേ ഭാരത് എക്സ്പ്രസ്സിൽ ഏറ്റവും വലിയ ആകർഷകമായിട്ട് തോന്നിയത് ഈ എക്സിക്യൂട്ടീവ് ക്ലാസ്സിലെ സീറ്റുകളുടെ. ഇത് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, 360 ഡിഗ്രിയിൽ നമുക്ക് തിരിക്കാൻ കഴിയും. എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം വിൻഡോ ഭാഗത്തേക്ക് തിരിച്ചു വെച്ചുകൊണ്ട് നമുക്ക് പുറത്തെ കാഴ്ചകളൊക്കെ നമുക്ക് ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഭാഗത്തേക്ക് തിരിച്ചു വെക്കാൻ കഴിയും. നമ്മളുടെ യഥേഷ്ടാനുസരണം സീറ്റ് ഏത് ഭാഗത്തേക്കാണോ തിരിക്കേണ്ടത് ആ ഭാഗത്തേക്ക് നമുക്ക് തിരിച്ചു വെച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, മനോഹരമായിട്ട് നമുക്കൊരു യാത്രാ അനുഭൂതി നമുക്ക് ഈ എക്സിക്യൂട്ടീവ് ക്ലാസ്സിൽ നമുക്ക് ലഭ്യമാകും. ഇനി ട്രെയിനിലെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാം ഇന്ത്യൻ റെയിൽവേയുടെ ഏറ്റവും വലിയൊരു ശാപമാണ് എന്ത്, ഈ വാഷ്റൂമും കാര്യങ്ങളൊക്കെ വൃത്തിഹീനമായിട്ട് കിടക്കുക. സാധാരണ ട്രെയിനുകളിലൊക്കെ നമ്മൾ കയറി കഴിഞ്ഞാൽ ട്രെയിൻ എളുപ്പം ദീർഘദൂര യാത്രകളൊക്കെ നമ്മൾ ചെയ്യുന്ന ആളുകളാണെന്ന് നമുക്കറിയാം. ട്രെയിൻ എടുക്കുന്ന സമയത്ത് സ്റ്റേഷനിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയായിരിക്കും, പക്ഷേ ഒരു 4 മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ അത് ഡെസ്റ്റിനേഷനിൽ എത്തുന്നത് വരെയുള്ള വാഷ്റൂമിൻ്റെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മൂക്ക് തപ്പി പിടിച്ച് നമ്മൾ അങ്ങോട്ടേക്ക് പോകേണ്ടി വരുന്ന അവസ്ഥയാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇത് നല്ല വെൽ ക്ലീൻഡ് ആണ്, എല്ലാ സമയവും നല്ല രീതിയിൽ നല്ല ക്ലീൻ ആയിട്ട് അവരെന്താണ് അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നല്ല ആധുനികമായ രീതിയിൽ സജ്ജീകരിച്ച നല്ല മനോഹരമായ ഒരു മിററും അതുപോലെ ഹാൻഡ് ഡ്രയറും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല മനോഹരമായ ഒരു ടോയ്ലറ്റ്. പിന്നെ ഈ ട്രെയിനിലെ മറ്റൊരു പ്രത്യേകത, നമ്മളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് ഇനി എത്ര ദൂരമുണ്ട്, വണ്ടി എത്ര കിലോമീറ്റർ പെർ ഹവറിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്, അതൊക്കെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ നിമിഷവും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന മനോഹരമായ ഒരു ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ട്രെയിനിൽ കാണാൻ സാധിക്കും. അങ്ങനെ 10:45 ബാംഗ്ലൂരിൽ നിന്ന് പുറപ്പെട്ട വന്ദേ ഭാരത് എക്സ്പ്രസ് ഏകദേശം ഒരു 1.5 മണിക്കൂറിന് ശേഷം മൈസൂരിലേക്ക് എത്തിച്ചേരുകയാണ്. ഇപ്പോൾ നിലവിൽ നമ്മുടെ രാജ്യത്ത് 14 റൂട്ടുകളിലാണ് വന്ദേ ഭാരത് എക്സ്പ്രസ് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ 14 റൂട്ടുകളിലെ ഇത് 5th റൂട്ടായിട്ട് അനുവദിക്കപ്പെട്ട ട്രെയിനാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്ത ഈ വന്ദേ ഭാരത് എക്സ്പ്രസ്. ചെന്നൈയിൽ നിന്ന് മൈസൂരിലേക്കും ഇത് ഏകദേശം മൈസൂരിൽ 12:30 എത്തിച്ചേരുന്നു, ശേഷം 1:30 തിരിച്ച് മൈസൂരിൽ നിന്ന് ചെന്നൈയിലേക്ക് വീണ്ടും അത് യാത്ര ചെയ്യുന്നു. ആ രീതിയിലാണ് ഈ ട്രെയിനിൻ്റെ സമയക്രമം. വണ്ടി മൈസൂരിലെത്തിയതിന് ശേഷം ഏകദേശം ഒരു 1 മണിക്കൂറിന് ശേഷമാണ് അത് ചെന്നൈയിലേക്ക് തിരിച്ചു പോകുന്നത്. ഹൗസ് കീപ്പിംഗ് വിഭാഗമൊക്കെ മനോഹരമായിട്ട് വണ്ടിയുടെ ഉള്ളും പുറവുമൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് നല്ല വെൽ ക്ലീൻഡ് ആയിട്ടാണ് തിരിച്ച് ചെന്നൈയിലേക്ക് അത് യാത്ര പുറപ്പെടുന്നത്. വന്ദേ ഭാരത് എക്സ്പ്രസ്സിലെ കൂടുതൽ കാര്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തുന്ന ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു സോ മച്ച്.